two questions from heights and distances. First one, when the sun is at an elevation of 45 degrees, the length of the shadow of a tree is 20 meters. What is the height of the tree? Suryan 45 ഡിഗ്രി മേൽക്കോണിലായിരിക്കുമ്പോൾ ഒരു മരത്തിന്റെ നിഴല് 20 മീറ്റർ നീളത്തിലാണ്. ഒരു മരത്തിന്റെ നിഴലില് 20 മീറ്റർ നീളമുണ്ട്. വാട്ട് ഈസ് ദി ഹൈറ്റ് ഓഫ് ദി ട്രീ? മരത്തിന്റെ ഉയരമാണ്. സൂര്യൻ 45 ഡിഗ്രി മേൽക്കോണിൽ, അപ്പോൾ താഴെ നിന്ന് നോക്കുമ്പോൾ 45 ഡിഗ്രി മേൽക്കോണിലാണ് സൂര്യൻ. അന്നേരം ഒരു മരത്തിന്റെ നിഴല് 20 മീറ്റർ നീളത്തിലാണ്. മരത്തിന്റെ ഹൈറ്റ് ഇതാണ് ചോദ്യം. അപ്പോ അത് നമ്മൾ അതിന്റെ ഡയഗ്രം ഒക്കെ വരയ്ക്കണം. ഫസ്റ്റ് വൺ, ഒരു മരം, ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്, ഇതാണ് മരം. ഇവിടെ സൂര്യനുണ്ട്. സൂര്യൻ 45 ഡിഗ്രി മേൽക്കൊള്ളിലാണ്. 45 ഡിഗ്രി മേൽക്കൊള്ളിലിങ്ങനെ വരുമ്പോ ഈ മരത്തിന്റെ, ഇത് 45 ഡിഗ്രി, 45 ഡിഗ്രിയാണ് സൂര്യൻ. അങ്ങനെ സൂര്യനെ നോക്കുമ്പോ, താഴെ നിന്ന് നോക്കുമ്പോ, അപ്പോ അതിന്റെ നിഴലെന്ന് പറയുന്നത് ഇത്രയായിരിക്കും. മരത്തിന്റെ നിഴലാണ് ഇത്, 20 മീറ്ററാണ്. ഈ മരത്തിന്റെ ഹൈറ്റ് വരും. മരത്തിന്റെ ഹൈറ്റ് എച്ച് ആണെന്ന് വിചാരിക്കും. ഈ എച്ച് കണ്ടുപിടിക്കും. അപ്പൊ ഇവിടെ നമ്മളൊരു ട്രയാങ്കിൾ കാണും, റൈറ്റ് ആണ്. ഇതാണ് ഈ മരവും ഈ എലിവേറ്റഡ് റേസ്ഡ് വ്യൂ ഇതും ഈ ബേസ് ഇതും. അതുപോലെ തന്നെ നമ്മൾ ഈ റൈറ്റ് ആൻഡ് ട്രയാങ്കിൾ ഉണ്ട്. നമുക്ക് തന്നിരിക്കുന്നത് ഈ ആംഗിളും ഈ ഡിസ്റ്റൻസുമാണ്. ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഈ കണ്ടുപിടിക്കേണ്ട ഡിസ്റ്റൻസും ഇതും ഈ ആംഗിളും കൂടെയുള്ള റേഷ്യോ എടുക്കണം. അത് ടാൻ ആണ്. ഇത് ഓപ്പോസിറ്റ് സൈഡാണ്, ഇത് അഡ്ജസ്റ്റിംഗ് സൈഡാണ്. അപ്പൊ ടാൻ 45 ഇസ് ഈക്വൽ ടു എത്രയാണ്? എച്ച് ഡിവൈഡഡ് ബൈ 20. അപ്പോൾ എച്ച് ഇസ് ഈക്വൽ ടു ടാൻ 45 ഇൻറ്റു 20, വിച്ച് ഇസ് ഈക്വൽ ടു ടാൻ 45. ടാൻ 45 ഈസ് 1. സോ 1 ഇൻറ്റു 20 വിച്ച് ഇസ് ഈക്വൽ ടു 20. അപ്പോൾ ആ മരത്തിന്റെ ഹൈറ്റും 20 തന്നെയാണ് കിട്ടും. 20 മീറ്ററാണ്. ഈ എലിവേഷൻ മാറുകയാണെങ്കിൽ ചിലപ്പോൾ 60 വരെ, ചിലപ്പോൾ 30 വരെ, അങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ച് ഈ ഷാഡോയുടെ നീളം മാറും. അതിനനുസരിച്ച് മരത്തിന്റെ ഹൈറ്റിനും അതിൻ്റെതായ വ്യത്യാസം. ഇതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തേത്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്, 20 മീറ്റർ ഉയരമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് 1.6 മീറ്റർ ഉയരമുള്ള ഒരാൾ കടലിലുള്ള ഒരു കപ്പൽ 30 ഡിഗ്രി കീഴ്ക്കോളിൽ കാണുന്നു. കപ്പൽ കെട്ടിടത്തിന്റെ ചുവട്ടിൽ നിന്നും എത്ര ദൂരത്തിലാണെന്ന് കാണുക. 20 മീറ്റർ ഉയരമുള്ള കെട്ടിടത്തിന് മുകളിൽ നിന്ന് 1.6 മീറ്റർ ഉയരമുള്ള ഒരാൾ കടലിലുള്ള ഒരു കപ്പൽ 30 ഡിഗ്രി കീഴ്ക്കോളിൽ കാണുന്നു. കപ്പൽ കെട്ടിടത്തിന്റെ ചുവട്ടിൽ നിന്നും എത്ര ദൂരത്തിലാണെന്ന് കാണുക. അപ്പോ 20 മീറ്റർ ഉയരമുള്ള ഒരു കെട്ടിടം, ഫ്രം ദി ടോപ്പ് ഓഫ് എ ബിൽഡിംഗ് ഓഫ് ഹൈറ്റ് 20 മീറ്റേഴ്സ്, എ മാൻ ഓഫ് ഹൈറ്റ് 1.6 മീറ്റർ സീസ് എ ഷിപ്പ് ഇൻ ദി സീ അറ്റ് എ ആംഗിൾ ഓഫ് ഡിപ്രഷൻ ഓഫ് 30 ഡിഗ്രീസ്. ഫൈൻഡ് ദി ഡിസ്റ്റൻസ് ഓഫ് ദി ഷിപ്പ് ഫ്രം ദി ഫുട്ട് ഓഫ് ദി ബിൽഡിംഗ്. അതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ.
അപ്പോ അവിടെ നമ്മൾ ആ ഡയഗ്രാം എന്ത് ചെയ്യുകയാണ്? ഒരു കെട്ടിടം കെട്ടിടോ, ഇത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടും കടലും എല്ലാം ഒരേ ലെവലിലാണെന്നുള്ള രീതിയിൽ നമുക്ക് ഇത് പറ്റുള്ളൂ. ഗ്രൗണ്ടും കടലല്ല, അതല്ല ഈ ഹൊറിസോണ്ടലായിട്ട് വരുന്ന ഈ ഗ്രൗണ്ട് അത് കടലായാലും കരയായാലും ചേർന്ന് കിടക്കുന്ന ഒരേ ഡിസ്റ്റൻസിലാണ്, ഒരേ ഇതിലാണ്, നിരപ്പിലാണ്. അതിനൊന്നും വ്യത്യാസമില്ല. അപ്പോ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഈ ബിൽഡിംഗിന്റെ മുകളിൽ നിന്ന് ഒരാൾ, ഈ ആളിന് 1.6 ഹൈറ്റ് ഉണ്ട്, ഇത് 20 മീറ്റർ ഹൈറ്റാണ്. 20 മീറ്റർ ഹൈറ്റാണ് ഇത്, ആളിന് 1.6 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അതും കൂടെ അപ്പൊ പരിഗണിക്കണം, ആളിന്റെ ഹൈറ്റ് കൂടെ പരിഗണിക്കണം. ഈ ആള് എന്താണ്, കടലിലുള്ള ഒരു കപ്പൽ, ഇവിടെ ഒരു ഷിപ്പുണ്ട്. ഈ ഷിപ്പിനെ കാണുന്നത് 30 ഡിഗ്രി കീഴ്ക്കോളിലാണ്. 30 ഡിഗ്രി കീഴ്ക്കോളിലാണ്. കീഴ്ക്കോളെന്ന് പറയുമ്പോ ഹൊറിസോണ്ടൽ, ആ സ്ട്രെയിറ്റ് വ്യൂവിൽ നിന്നുള്ള ആംഗിൾ, താഴോട്ടുള്ള ആംഗിളാണ് ഇത്. 30 ഡിഗ്രി കീഴ്ക്കോളിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് എത്രയാണ് എന്നാണ്. അത് എക്സാമിന് ഈ ഹൈറ്റ് നമുക്കറിയാം, 20 1.6 കൂടിയാണ്. അപ്പൊ 21.6 ആണ്. അപ്പൊ ഇവിടെ ട്രയാങ്കിൾ ഉണ്ട്, ഇതാണ് ട്രയാങ്കിൾ. അപ്പൊ ഈ ട്രയാങ്കിളിൽ ഈ ആംഗിൾ ഇത് 30 ആണെങ്കിൽ പിന്നെ ഇത് 60 ആണ്. ഇത് 90 ആണ്, 60 ആണ്. ഈ ട്രയാങ്കിൾ എടുക്കുമ്പോൾ നമുക്ക് എടുക്കേണ്ട കാണേണ്ട ആംഗിൾ ഇതാണ്, പരിഗണിക്കേണ്ട ആംഗിൾ ഇതാണ്. അല്ലെങ്കിൽ ഈ ആംഗിൾ എടുത്താൽ, ഈ ആംഗിൾ എടുത്താൽ ഇത് 30, ഈ ആംഗിൾ എടുത്താൽ 50. അപ്പോഴും ഈ ട്രയാങ്കിളിന് അത് ചെയ്യാം. ഈ ആംഗിളോ ഈ ആംഗിളോ ഏതോ ആംഗിൾ എടുക്കാം. ഇന്നത്തെ എടുക്കുന്നു 60. അപ്പോൾ നമുക്ക് എന്താണ്, ടാൻ 60 ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഇത് എക്സ് ഡിവൈഡഡ് ബൈ 20 + 1.6. ആദ്യത്തെ ഹൈറ്റ് കണക്കാണ്, ഹൈറ്റ് ഓഫ് ദി ബാൻഡ്. സോ 21.6. ദേർഫോർ നമുക്ക് വേണ്ടത് എക്സ് ഈസ് ഈക്വൽ ടു 21.6 ഇൻടു ടാൻ 60. ടാൻ 60 എന്ന് പറയുമ്പോ √3. ഇതാണ് 21.6 √3. √3 വാല്യൂ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും, ഇല്ലെങ്കിൽ √3 തന്നെ ഇട്ടിരുന്നാൽ. സോ ഇതാണ് ഈ പറയുന്ന ഡിസ്റ്റൻസ്, ഷിപ്പിന്റെ ഡിസ്റ്റൻസ് ഫ്രം ദി ഹുട്ട് ഓഫ് ദി ബിൽഡിംഗ്. ബിൽഡിംഗിന്റെ ചുവട്ടിൽ നിന്നും അത്രയും ദൂരത്തിലാണ് കപ്പലെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ.